ഹലോ റോബി വോയിസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇച്ചിരി വെറൈറ്റി സംഭവമായിട്ടാണ് തോന്നിക്കുന്നത്. എല്ലാവരും ധനിഷ് കോടി വരും. അതായത് നമ്മൾ ഇച്ചിരി എന്തെങ്കിലും ഒരു പുതുമ വേണ്ടേ? അപ്പം നമ്മൾ ധനിഷ് കോടിയിലെ സൺറൈസ് കാണിക്കാനാണ് വന്നത്. അപ്പം അഞ്ചരയായിട്ട് ഇവിടെ കയറ്റി കൊടുത്തതാണ് ഈ ചെക്ക് പോസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. അപ്പം നമുക്ക് ആദ്യം കയറാൻ വേണ്ടി നമ്മൾ ബൈക്കൊക്കെ എടുത്ത് ആദ്യം വെച്ചിട്ടുണ്ട് കേട്ടോ. ധനിഷ് കോടിയിൽ ഇന്നത്തെ ആദ്യത്തെ നമ്മളാ. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ വന്നാൽ കയറ്റി വിടുക കേട്ടോ. നാട്ടുകാരല്ലാത്തവരായാലും വന്നാൽ ഇങ്ങനെ തടഞ്ഞു നിർത്തും. അഞ്ചരയായിട്ടേ തുറന്നു കൊടുത്തോളൂ. അപ്പം നമുക്ക് നീ വരും കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പം അങ്ങോട്ട് പോവാം. ചേട്ടോ 6 മണിയായിട്ടേ കയറ്റി കൊടുത്തുള്ളേ. അഞ്ചരയിൽ ഒരു വീഡിയോ കണ്ടിട്ട് പോയതാ. 6 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ നമുക്ക് കയറാം. നമ്മളെ തോപ്പിച്ചേരും ആദ്യം നമ്മൾ വരുവാണെങ്കിൽ ഇവിടെ എല്ലാം നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കാം. കുറേ സംഭവങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് ആദ്യം വരണം. അതിൻ്റെ കൂടെ പിടിച്ചോണം തുടക്കുമ്പോഴേ 6 മണിക്ക്. അല്ലെങ്കിൽ ഇവിടെ ഫുൾ ആള് കൊണ്ട് നിറയും. പിന്നെ നമ്മളവിടെ നിൽക്കുമ്പോൾ തന്നെ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ കുറേ പേര് ആദ്യമേ ഈ വണ്ടിയെ വരുന്നതാണ്. അതല്ല ഇവിടെ കട നടത്തുന്നവരും സംഭവങ്ങളൊക്കെ. അവർക്ക് നേരത്തെ എൻട്രി ഉണ്ട്, നമുക്കില്ല. ഇതിങ്ങനെ അങ്ങ് നീണ്ടു തീർന്നു കിടക്കുക. 10-20 കിലോമീറ്റർ എൻ്റെ പൊന്നെ. ഒരു ഡ്രീം റൈഡാണ് കേട്ടോ അവിടെ ആ ചെക്ക് പോസ്റ്റ് തൊട്ട് ഇവിടം വരെ വരുന്നൊരു വരവെന്ന് പറയുന്നത് പൊളിയാണ്, വേറെ ലെവലാണ്. രണ്ട് സൈഡും കാണല്. ഇതിൻ്റെ നടുക്ക് കയറുള്ളത് ഇതിൻ്റെ നടുക്ക് ഒരു കയറുണ്ട് ഈ ചെക്ക് പോസ്റ്റിനെ അടുക്ക്. ഞങ്ങൾ ജസ്റ്റ് മിസ്സിന് ഞങ്ങൾ മറിഞ്ഞില്ല. ഞാൻ സൂര്യനെ നമുക്ക് നേരെ പോകും. ഇവിടെ വെള്ളം കിട്ടത്തിരുന്നു പറഞ്ഞു, മാങ്ങയൊക്കെ കിട്ടത്തുള്ളൂ, ശംഖിൻ്റെ കുറേ സാധനങ്ങൾ. രാമേശ്വരത്തിൽ നിന്ന് 20 കിലോമീറ്റർ കഴിഞ്ഞ് എത്തുന്ന ഒരു കിടിലൻ സ്ഥലമാണ് ധനുഷ്കോടി. ധനുഷ്കോടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത 20 കിലോമീറ്റർ സ്ട്രെയിറ്റ് റോഡും 2 സൈഡ് കടലും. കടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എൻ്റെ കൂട്ടല്ല, നല്ല നീല നിറമുള്ള കടലാണ് ഇവിടുത്തെ. ഈ സ്ഥലത്താണ് ഇന്ത്യൻ ഓഷ്യനും ബേ ഓഫ് ബംഗാളിലൂടെ കൂട്ടിമുട്ടുന്നത്. നമ്മുടെ എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു റൈഡർമാരുടെയൊക്കെ ഒരു ഡ്രീം റൈഡായിരിക്കും. കാരണം സ്ട്രെയിറ്റ് റോഡ്, നല്ല സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിക്കാം. ഏകദേശം വന്ന എല്ലാ വണ്ടികളും നല്ല സ്പീഡിലായിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിച്ച് ഓടിക്കണം. നമ്മുടെയൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ കൊണ്ടുപോകത്തില്ല. അങ്ങനത്തെ ഒരു റോഡ് എന്ന് പറഞ്ഞ ഒരു നമുക്ക് എങ്ങും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എൻ്റെ അടുത്ത് ഇവിടങ്ങളിൽ ഇങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടുന്നില്ല. അത്രയ്ക്ക് കിടിലൻ റൈഡിങ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ നല്ല തിരക്കാണ്. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തെ നല്ല തിരക്ക് വന്നു തുടങ്ങും. അതിനു മുമ്പ് വന്നാൽ നമുക്ക് കറക്റ്റായിട്ടില്ലേ താജ്മഹൽ കാണാൻ രാവിലെ പോകുന്നതിന് വിട്ട് നമുക്ക് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ വരുന്ന വഴിക്ക് ഈ കോതണ്ഡവാർ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെയൊക്കെ വീഡിയോ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വീഡിയോയുടെ ലെങ്ത് കൂടും. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റേ ഫ്ലോട്ടിംഗ് സ്റ്റോൺ ഉണ്ട് അവിടെ. പക്ഷേ പൈസ കൊടുത്താലേ അതെന്തോ വഴിപാട് പോലാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത്. ഇതൊക്കെയാണ് ധനുഷ്കോടി എന്ന് പറയുന്നത്. വിശുദ്ധമുണ്ടോ VI ജിയോ ചത്തു. VI അകത്ത് വേണ്ട വെൽക്കം ടു ശ്രീലങ്ക എന്നൊക്കെ എഴുതി കാണിക്കണ്ട. ഇവിടെ തൊട്ടടുത്ത് അപ്പുറം കാണുന്ന ശ്രീലങ്ക അതുകൊണ്ട് ഉണ്ടില്ല ഇല്ല കാണുന്നു കണ്ടോ. മെസ്സേജൊക്കെ വരും, ഹായ് വെൽക്കം ടു ശ്രീലങ്ക. അതാണ് സൂര്യൻ എങ്ങോട്ട് പോയോ എന്തോ സൺറൈസ് കാണിക്കാമെന്ന് പറഞ്ഞു. മേളിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മേഘത്തിൻ്റെ നടുക്ക് കാണുന്നു. ദേ ആ ആ ആ ആ പൊളി പൊളി പൊളി. ഇവിടെ വന്നതിലുള്ള ഏറ്റവും കണ്ട സൂര്യൻ ഇതാണ്. നമുക്ക് ചെറിയ ഭാഗ്യമൊക്കെ വേണം കേട്ടോ ഇതൊക്കെ കാണണമെങ്കിൽ. നമ്മളോട് വിചാരിക്കുക പോരാ, ഈ പ്രകൃതിയും കൂടെ വിചാരിക്കണം നമുക്ക് ഇതൊക്കെ കാണണമെങ്കിൽ. എന്തായാലും ഉള്ളതിൽ ഏറ്റവും നല്ല വ്യൂ. ധനുഷ്കോടി വരാൻ താമസിച്ചാലേ പ്രശ്നം ഇതാ കേട്ടോ. ഫുള്ളാളാവും ഇവിടെ വന്നപ്പോൾ ഞാൻ സുട്ടുകൊണ്ടേ ഉള്ളായിരുന്നു, ഇപ്പോൾ എല്ലാവരും ഉണ്ട്. ഫുള്ളാളാ ഇപ്പം. ഇതാണ് ഗൈസ് ഇന്ത്യയുടെ അറ്റം. ഇതിൻ്റെ അറ്റത്തെ റോഡ് നമ്മുടെ അശോകസ്തംഭമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പൊളിയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാം. എന്തുപോലും വന്നതില്ല. ഇഷ്ടംപോലെ മയിലിനെയൊക്കെ കാണാമായിരുന്നു കേട്ടോ. അതാണ്ട് ഇപ്പം 2 കുതിരയൊക്കെ ഉണ്ട്. ഭയങ്കര കാറ്റും അടിക്കുന്നു, മഴക്കോളാ, മഴയായിപ്പോയി കേട്ടോ. അതായിരിക്കും രാവിലെ സൂര്യൻ വരെ മൊത്തം ക്ലൗഡാണ്.
രണ്ട് കുതിരകളാണ്, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. അവർ വെള്ളം കുടിക്കുക, പോണി കുതിരയാന്ന് തോന്നുന്നു, കുഞ്ഞു കുതിരയാണ്. ഇതൊക്കെ എല്ലാവരും ഇടുന്നതാ, വലിയ പുതുമയൊന്നും ഇല്ലാത്ത ധനുഷ്കോടി വരുന്ന എല്ലാവർക്കും അറിയാം. മറ്റേ പണ്ട് കാലത്ത് ഇതൊരു വലിയ പ്രതാപമായിരുന്ന ഒരു ടൗണായിരുന്നു, ഭയങ്കര പ്രതാപവും ഭയങ്കര സംഭവമൊക്കെ ഉള്ളത്. 1864 അല്ല 1964 സൈക്കിളും വന്നു, എല്ലാം അടിച്ച് നശിപ്പിച്ചു. അങ്ങനെ ഗവൺമെൻറ് പോലും ഇപ്പോൾ ഇതിനെന്തോ ഗോസ്റ്റ് ടൗൺ എന്തോ ആണ് വിളിക്കുന്നത്. സംഭവം ഒരു പള്ളിയാണ് പണ്ടത്തെ പൊളിഞ്ഞു, എന്നിട്ട് ഇവിടെ അകത്ത് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് ഒരു ചാൻസ് കിട്ടിയ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ധനുഷ്കോടി എന്ന് പറഞ്ഞാൽ. ധനുഷ്കോടി എന്നാൽ നമുക്ക് രാമേശ്വരം കാണാം, പാമ്പം പാലം കാണാം, അങ്ങനെ കുറേ അടുത്തടുത്ത് കുറേ സ്പോട്ടുകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. പിന്നെ ഇതുപോലത്തെ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ കാണുന്നവരെ ഗുഡ് ബൈ.